ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇവിടെ പാടത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ലോണം വെള്ളമൊക്കെ കയറിയിരിക്കുന്നു. ഞങ്ങളുടെ വീട് മോൾ ഭാഗത്തായ കാരണം, മുകളിലത്തെ തിട്ടിലായ കാരണം വെള്ളം അങ്ങോട്ട് കയറിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ നല്ലോണം കുണ്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ലോണം കുണ്ടുണ്ട്. അത്രത്തോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ആ തോട്ടത്തിൻ്റെ ആ തിണ്ടിൻ്റെ മുകളിലേക്കൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ മലമ്പുഴ ഡാം തുറക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. എന്തായാലും എല്ലാവരെയും ദൈവം കാക്കട്ടെ. ദൈവം സഹായിച്ചിട്ട് ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ വീടും മലപ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. അവിടെ നല്ലോണം ഒലിവുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കുപ്പികളും അതേപോലെ തന്നെ ഈ കൊമ്പും ചില്ലയൊക്കെ മരങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കണം എത്രത്തോളം ഒലിവുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ, ഒക്കെ ഒലിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഞാൻ വീഡിയോ ഒന്നും കാണാൻ നിങ്ങൾ വിചാരിക്കില്ലേ എന്താ ചേച്ചി വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചി മറന്നിട്ടുണ്ടാവുമെന്ന്. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ഞങ്ങൾക്ക് ദൈവം സഹായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും കറണ്ട് തീരെ ഇല്ല ഇവിടെ. കറണ്ട് വരിക പോവുക. ഇപ്പോൾ മൊബൈലിലും ചാർജ് ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് പൊട്ടിക്കാനാച്ചാലും ചെമ്പരത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊട്ടിക്കാനാച്ചാലും എനിക്ക് പുറത്തേക്ക് വരണം. ഈ പാടത്തിൻ്റെ ഇറക്കിലൊക്കെയാണ് ചെമ്പരത്തിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടേക്കൊക്കെ ഒറ്റയ്ക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. ഇപ്പോൾ മുകളിലെ ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ കണ്ടിട്ട് പോയി. എല്ലാവർക്കും ഇഷ്ടമാണ് പാടമൊക്കെ നിറഞ്ഞത് കാണാൻ വേണ്ടിയിട്ട്. പണ്ട് കാലത്തൊക്കെ ഇതിനും വെള്ളം പൊങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അറിയില്ലല്ലോ എന്താ സംഭവിക്കണമെന്ന് നമുക്കൊന്നും അറിയില്ല. പണ്ട് കാലത്തായാലും ഇപ്പോൾ ഇവിടെ പത്രങ്ങളൊന്നും വരുത്തണില്ല. ടി വിയിലാണ് എന്തെങ്കിലും ന്യൂസൊക്കെ ഉണ്ടെങ്കിൽ കാണുക. പക്ഷെ അതും കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കറണ്ടൊന്നും ഇല്ലാത്ത കാരണം ചാനലൊക്കെ കംപ്ലീറ്റ് പോയി. ഇതാണ് എഴുത്തച്ഛൻ എന്ന് പറയും, വെള്ളത്തിൽ കൂടെ പോകണത്. എഴുത്തച്ഛൻ, ഞങ്ങൾ അങ്ങനെയാണ് പറയുക, എഴുത്തച്ഛൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇവിടുത്തെ വിശേഷങ്ങൾ അറിഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ മഴക്കാലത്ത് മുടിയൊക്കെ നന്നായി നോക്കുക എല്ലാവരും കേട്ടോ. വയനാടുള്ള എല്ലാവർക്കും വേണ്ടിയും എല്ലാ ജില്ലയിലെ എല്ലാവർക്കും വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. കൂടെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്കൊന്നും സംഭവിക്കരുതേ ദൈവമേന്ന്. എല്ലാവരെയും ഭഗവതി കാക്കട്ടെ. എല്ലാവർക്കും ടാറ്റ.